എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാനൊരു തലേദിവസം തിളപ്പിച്ച് വെച്ചിട്ടുള്ള ചൂടുവെള്ളം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ അത്ര ചൂടില്ലാതെ കറക്റ്റ് ചൂടിന് കുടിക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ചായ ഇടുകയാണ്. അപ്പോൾ രാവിലത്തെ ചായ കുടി അത്ര നല്ലതല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒരു ചായ കുടിക്കാം. അപ്പോൾ ഞാൻ പേരയിലേക്ക് ഇട്ട് രാവിലെ ഒരു ചായ കുടിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ചായ കുടി അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല കേട്ടോ ഞാൻ, എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ചായ കുടിക്കാം. അപ്പോൾ നമ്മുടെ ചായ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചായയൊക്കെ ഒഴിച്ച്, അപ്പം ഇന്ന് ചായ കുടിക്കാൻ ഒത്തിരി കുറച്ച് സമയമൊക്കെ ഒന്ന് ഇരുന്ന് കുടിക്കാം. അപ്പം സ്കൂളൊക്കെ വെക്കേഷൻ ആയല്ല, അല്ലെങ്കിൽ ഈ സമയത്ത് ഒന്ന് ഇരിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞത് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ കള്ളൊന്നും ചേർക്കുക, അത് നല്ല അടിപൊളി കള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് മാവൊക്കെ തയ്യാറാക്കുന്നത് ഞാൻ കഴിഞ്ഞ ഈവനിങ് വ്ലോഗിൽ മാവരയ്ക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നല്ല സോഫ്റ്റും ഭംഗിയായിട്ടുള്ള നല്ല അപ്പം റെഡിയായി. ഈസ്റ്റ് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിന് ഞാൻ നല്ലൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്, പെട്ടെന്ന് റെഡിയാക്കാം നമുക്ക്. അതിന് ഒരു കപ്പ് തേങ്ങയും, ഇതിന് ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കേട്ടോ, സവാളയല്ല. അപ്പോൾ അത്യാവശ്യം ഒരു 3-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഉപ്പും എരിവിന് മുളക് പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുക, അത്രയേ ഉള്ളൂ. വെള്ളമൊന്നും ചേർക്കണ്ട. പിന്നെ കടുകൊക്കെ താളിച്ചിട്ട് ഇതൊന്ന് നല്ലതായിട്ട് വറുത്തെടുക്കണം, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ്, സിമ്പിളുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇടയ്ക്ക് ഇത് ഫങ്ഷനാണ് പോകണം. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ ഭയങ്കര ഇന്ന് സദ്യ ഉണ്ണാൻ പോകണം, ഇന്ന് കല്യാണത്തിന് പോകണം, അങ്ങനെ ഒരു ഇത്. അപ്പോൾ പിന്നെ അവരെ ഇഷ്ടമല്ലേ നമ്മൾക്കൊന്ന്, അങ്ങനെ ഇന്ന് കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ഒന്ന് സദ്യയൊക്കെ കൊണ്ടിട്ട് വരാം. അപ്പോൾ സ്കൂളൊക്കെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായില്ല. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, മുട്ട പുഴുങ്ങിയത്. അപ്പം ഞാൻ ഈ ദോശ പോലെ അപ്പം ഉണ്ടാക്കി, പാലപ്പം, ചമ്മന്തി, ഇത്രയൊക്കെയാണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള ഇതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കല്യാണത്തിന് പോകാം എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇതൊരു ഡയമണ്ട് മോതിരം ആണ്. അപ്പോൾ ഈ ചുരിദാറും ഈ മോതിരം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ അതൊക്കെ ഇട്ട് ഒന്ന് റെഡിയാവും. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോകാനും റെഡിയായി നിന്നപ്പോഴാണ് മക്കൾക്കൊരു ഇഷ്ടം, അവർക്ക് കല്യാണത്തിന് പോയിട്ട് വന്ന് ചൂടല്ലേ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസ് പോലത്തെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് ഒന്ന് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇത് സേമിയാണ്. അപ്പോൾ നമ്മൾ പായസം വയ്ക്കും പോലെ സേമിയ എടുത്തിട്ടുണ്ട്. അതും പാലും പഞ്ചസാരയും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ കസ്കസ്, അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുതിർത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കുതിർത്ത് 2 മാംഗോയൊക്കെ ഒന്ന് ജ്യൂസാക്കി വെച്ചിട്ട് ഉണ്ട്. അത് കഴിഞ്ഞാണ് പിന്നെ വിചാരിച്ച് എന്തായാലും വീഡിയോ കൂടെ എടുക്കാമെന്ന്. അപ്പം നമ്മൾ സേമിയ പായസത്തിൻ്റെ രീതിയിൽ അതൊന്ന് വേവിച്ചെടുക്കുക. മാങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, കസ്കസ് എടുത്ത്. അപ്പം പിന്നെ കല്യാണത്തിന് വന്ന് സദ്യയൊക്കെ ഉണ്ണാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടെയൊക്കെ മറ്റുള്ളവരെ എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ആരും എടുത്തില്ല. സദ്യയൊക്കെ വിളമ്പുകയാണ്. കുഴപ്പമില്ല, നല്ല സദ്യയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് വന്നു. അപ്പം നമ്മുടെ ജ്യൂസ് ഒന്ന് സെറ്റ് ചെയ്യണം. നമ്മൾ നേരത്തെ ചെയ്തു വെച്ച എല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ പോയത്, അതുകൊണ്ടാണ് രാവിലെ തന്നെ അത് ചെയ്തു വെച്ചിട്ട് പോയത്. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ജ്യൂസൊക്കെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ മാംഗോ എല്ലാം നല്ല തണുത്തിരിക്കുകയാണ്. നമ്മുടെ സേമിയ പായസം എല്ലാം തണുത്തും നല്ല മധുരമായിരിക്കണം, എങ്കിലേ അതിന് നല്ല ടേസ്റ്റ് ഉള്ളൂ. അപ്പം ഞാൻ അരച്ച് വെച്ചിട്ടുള്ള മാംഗോ പൾപ്പ് 2 സ്പൂണ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ സേമിയ പായസം ഉണ്ടല്ലോ, സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കുക കേട്ടോ. സേമിയ ഇട്ട് കൊടുക്കുക. പിന്നെ കസ്കസ് ഉണ്ടല്ലോ, കസ്കസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. കസ്കസ് ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഇട്ട് കൊടുക്കുക. ആപ്പിളോ
പൊമിഗ്രാനൈറ്റോ നമ്മുടെ മാംഗോ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തതോ എന്തോണോ ഇട്ട് കൊടുക്കുക. നമ്മളെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ, ബനാന, അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല, ഇത്രയും സിമ്പിളായിട്ട് ചെയ്തെടുത്തേണ്. ഇനി കസ്കസ് ചേർത്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അതുപോലെ മാംഗോയുടെ പൾപ്പിട്ട് കൊടുക്കുക. വീണ്ടും സേമിയ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി എടുക്കുക. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള ജ്യൂസാണ്. ഇപ്പോൾ ഈ മാംഗോയും സേമിയൊക്കെ ഇല്ലാത്ത വീടില്ലല്ലോ. അപ്പം നമ്മുടെ മക്കൾക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാവും. ഈ ചൂട് സമയത്ത് തണുത്ത ഒരു ഇതൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാവില്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. സിമ്പിൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടെ പറയണേ, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.